All of you guys, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് സോളാർ പാനലിനെ കുറിച്ചാണ്. സോളാർ പാനൽ എങ്ങനെ സർവീസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഒരു ലൈറ്റ്നിങ്ങിൽ പോയ സോളാർ പാനൽ എങ്ങനെ റെഡിയാക്കാം, ഒരു ഹാഫ് കട്ട് സോളാർ പാനൽ എങ്ങനെ റെഡിയാക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇവിടെ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് സോളാർ പാനലിലെ വോൾട്ടേജാണ് ചെക്ക് ചെയ്യുന്നത്. സോളാർ പാനലിലെ വോൾട്ടേജ് 007 മില്ലി വോൾട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സോളാർ പാനലിലെ അടിയിലെ ഡയോഡ് ഫെയിലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഡയോഡ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ സോളാർ പാനൽ പൂർണ്ണ വർക്കിംഗ് കണ്ടീഷനിലേക്ക് മാറ്റി നമുക്ക് എടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി സോളാർ പാനലിൻ്റെ അടിയിലെ ഡയോഡ് ഉൾപ്പെടെയുള്ള ജംഗ്ഷൻ ബോക്സ് പൂർണ്ണമായി നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനായി സർജിക്കൽ സ്പിരിറ്റ് ഉപയോഗിച്ച് സിലിക്കോൺ പൂർണ്ണമായി വിടിയിച്ചെടുക്കണം. അതിനുവേണ്ടി സർജിക്കൽ സ്പിരിറ്റ് ഒഴിച്ചു കൊടുക്കുക. പയ്യെ പുട്ടി ബ്ലേഡിൻ്റെ സഹായത്തോടെ പയ്യെ ഇളക്കിയെടുക്കുക. ഇങ്ങനെ 4 സൈഡും പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് വിടിയിച്ചെടുത്തതിന് ശേഷം ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ സഹായത്തോടെ ടോപ്പ് സൈഡിലെ സിലിക്കയും കുത്തിക്കളയണം. ഇങ്ങനെ കളഞ്ഞാൽ മാത്രമേ നമുക്ക് ആ മൊഡ്യൂൾ വിടിയിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഇനി ടോപ്പ് സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം പാനലിൽ നിന്ന് വരുന്ന 2 കോണ്ടാക്റ്റുകൾ നമുക്ക് വിടിയിച്ചെടുക്കേണ്ടതുണ്ട്. അത് വിടിയിച്ച് കഴിഞ്ഞാൽ മാത്രമേ ആ ഡയോഡിൻ്റെ മൊഡ്യൂൾ നമുക്ക് പൂർണ്ണമായും ഡിസ്കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി 2 കോണ്ടാക്റ്റുകൾ വിടിയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം സിലിക്കൺ പൂർണ്ണമായും ക്ലീൻ ചെയ്യുന്നതാണ് കാണുന്നത്. ഇതുപോലെ 3 ജംഗ്ഷൻ ബോക്സും റീപ്ലേസ് ചെയ്യേണ്ടതുണ്ട്. റീപ്ലേസ് ചെയ്ത ശേഷം ആ പോയിൻ്റുകളെല്ലാം വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അതിനുശേഷം നമുക്ക് ഡയോഡിൻ്റെ ജംഗ്ഷൻ ബോക്സ് റീപ്ലേസ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ആ ജംഗ്ഷൻ ബോക്സ് കറക്റ്റായി ആ ഹോളിലൂടെ ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ച ശേഷം 2 പോയിൻറ്റും സ്ക്രൂ ഡ്രൈവറിൻ്റെ സഹായത്തോടെ മടക്കി വെച്ച ശേഷം സോൾഡറിങ് അയൺ ഉപയോഗിച്ച് സോൾഡർ ചെയ്യുക. സോൾഡർ ചെയ്ത ശേഷം അതിലേക്ക് സിലിക്കൺ ഒരു പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് ഫില്ല് ചെയ്ത് നിറയ്ക്കേണ്ടതുണ്ട്. അതിന് പുട്ടി ബ്ലേഡ് എടുത്ത് നമുക്ക് സിലിക്കൺ ഫില്ല് ചെയ്യാം. ഇങ്ങനെ ഫിൽ ചെയ്ത ശേഷം 2 ദിവസം വെയിലത്ത് ഉണക്കിയ പാനൽ പൂർണ്ണമായും റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതിന് ശേഷം നമുക്ക് പാനൽ ഉപയോഗിക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം.